ശരിക്കും എനിക്ക് ഫുട്ബോളിനോടുള്ള ഒരു കൗതുകം കുറഞ്ഞിട്ടുണ്ട്. എന്റെ ഫുട്ബോളിനോടുള്ള ഒരു ഭ്രാന്തമായ ആരാധന കുറയ്ക്കാൻ കാരണം ഒരൊറ്റ വ്യക്തി മാത്രമാണ്. 30ാമത്തെ വയസ്സിൽ അദ്ദേഹത്തെ നമ്മൾ ഇന്ന് കാണുമ്പോൾ അദ്ദേഹത്തിന് 8 ബാലൻഡിയോറുകൾ, അതുപോലെ 6 ഗോൾഡൻ ബൂട്ടുകൾ, ദ 3 ബെസ്റ്റ് മെൻസ് ഫിഫ പ്ലേയേഴ്സ് അവാർഡ്. ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തെ എങ്ങനെയൊക്കെ മാക്സിമം എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റുമോ സ്വന്തമായി അദ്ദേഹം അതെല്ലാം എക്സ്പ്ലോയിറ്റ് ചെയ്ത് നേടാൻ പറ്റുന്നതിന്റെ പരമാവധി അദ്ദേഹം നേടി. അദ്ദേഹം സ്വന്തമായ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. രാജ്യത്തിന് വേണ്ടി അദ്ദേഹം ഒന്നും നേടിയിട്ടില്ല എന്നാണ് അവരുടെ പരാതി. പക്ഷേ അവിടെയും അദ്ദേഹം തിരുത്തി കുറിച്ചു. 2021 കോപ്പ അമേരിക്ക 18-ാം തീയതി ഡിസംബർ 2022 ഒരു കളിക്കാരന് അദ്ദേഹത്തിന്റെ രാജ്യത്തിന് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉന്നത സമ്മാനമായ ദ ഫിഫ വേൾഡ് കപ്പ് അന്ന് ഈ ജനങ്ങളെല്ലാം വീണ്ടും തിരുത്തി എഴുതി. ദ ഡേ ഫുട്ബോൾ വോൺ, ദ ഡേ ഫുട്ബോൾ കംപ്ലീറ്റഡ്, ഫുട്ബോൾ വിജയിച്ച ദിവസം എന്ന് അദ്ദേഹം എഴുതി.